എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു പേപ്പറാണ്. സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ പേപ്പർ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ സ്ക്രീനിൽ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചെറുതായിട്ടൊന്ന് മടക്കുക. എന്നിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ചെറുതായിട്ട് വലത്തോട്ടൊന്ന് മുറിക്കുക. ഇതിനെ തിരിച്ച് പിടിച്ചിട്ട് ഇടത്തോട്ടും ഒന്ന് മുറിക്കുക. രണ്ടും ഒരേപോലെ തന്നെ മുറിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് മുറിച്ചാൽ മതി. ഞാൻ മുറിച്ച് വെച്ച ഭാഗങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് ഈ മുറിച്ച് വെച്ച ഭാഗം സെൻറ്ററിലേക്ക് മെല്ലെ ഒന്ന് മടക്കിയെടുക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ മെല്ലെ മടക്കിയെടുക്കുക. മറ്റേ ഭാഗവും ഇടത്തെ ഭാഗത്തുനിന്ന് മുറിച്ചതും മെല്ലെ ഒന്ന് മടക്കിയെടുക്കുക. സെൻറ്റർ ഭാഗത്തോട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഞാൻ അവിടെ നല്ലൊരു സെല്ലോ ടേപ്പ് വെച്ചൊട്ടിക്കുക. നല്ല വൃത്തിയായിട്ട് സെല്ലോ ടേപ്പ്, ചെറിയൊരു കഷ്ണം സെല്ലോ ടേപ്പ് എടുത്തിട്ട് അവിടെ എടുത്ത് ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ താഴ് ഭാഗത്ത് ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് മുറിക്കുക. നേരെ തിരിച്ച് പിടിച്ചിട്ടും ചെറുതായിട്ടൊന്ന് മുറിക്കുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്നത് പോലെ മെല്ലെ ആ മുറിച്ച ഭാഗം നാം മുൻപ് ചെയ്തതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി വെക്കുക. ഒന്ന് അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കും ഇടത്തെ ഭാഗത്തേത് അത് അങ്ങോട്ട് തിരിച്ച് അതിൻ്റെ ഇടത്തെ ഭാഗത്തുള്ള സെൻറ്റർ ഭാഗത്തേക്കും മടക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുകളിൽ നാം മുറിച്ച് വെച്ച രണ്ട് ഭാഗവും പിന്നെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചൊരു ഭാഗവും പിന്നെ അതിനേക്കാൾ ചെറുത് പകുതി വലുപ്പമുള്ള ഒരു വീതിയുള്ള ഒരു